ഹാപ്പി ഗാർഡനിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് വരുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ അമർത്തിയെന്ന് ഉറപ്പുവരുത്തുക. എങ്കിൽ മാത്രമേ ഈ ചാനലിൽ വരുന്ന പുത്തൻ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി നിമിഷ നേരം കൊണ്ട് അറിയാൻ സാധിക്കും. മഴക്കാലമായി കഴിഞ്ഞിട്ട് നമ്മൾ ബോഗൺവില്ലയിലെ പൂക്കളുടെ എണ്ണൊക്കെ വളരെ കുറവായിരിക്കും. അപ്പൊ ഇതിന് രണ്ട് കാരണങ്ങളാണ് ഉള്ളത്. ഒന്നാമത്തെ കാരണം, നമ്മുടെ അന്തരീക്ഷത്തിൽ ഈ മഴക്കാലമായി തുടങ്ങി കഴിഞ്ഞാൽ ഒരുപാട് ജലാംശം ഉണ്ടായിരിക്കും. എപ്പോഴും മഴ പെയ്യുന്ന ഒരു സിറ്റുവേഷനും പിന്നെ മണ്ണിലും ജലാംശം ഉണ്ടായിരിക്കും. കൂടാതെ അന്തരീക്ഷത്തിൽ ഒരുപാട് ജലാംശം ഉണ്ടായിരിക്കും. അപ്പൊ ഈ സമയങ്ങളിൽ പൂക്കളിടാൻ പൊതുവെ ബോഗൺവില്ല മടി കാണിക്കാറുണ്ട്. രണ്ടാമത്തെ കാരണം, ചെടിക്ക് ആവശ്യത്തിലുള്ള സൂര്യപ്രകാശം കിട്ടാത്ത ഒരു അവസ്ഥയാണ് മഴക്കാലം. മൺസൂൺ കാലം തുടങ്ങിക്കഴിഞ്ഞാൽ ചെടിക്ക് ആവശ്യമായിട്ടുള്ള സൂര്യപ്രകാശം കിട്ടില്ല. അപ്പൊ ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് മഴക്കാലങ്ങളിൽ അല്ലെങ്കിൽ മൺസൂൺ സീസണിൽ ചെടി നന്നായിട്ട് പൂവിടാത്തത്. അപ്പം പലരും വിചാരിക്കും ചെടിക്ക് ആവശ്യത്തിന് വളം കിട്ടാഞ്ഞിട്ടാണ് ചെടി പൂവിടാത്തതെന്ന് വിചാരിച്ചിട്ട് ഒരുപാട് പേര് ഈ സീസണിൽ ഒരുപാട് വളമൊക്കെ ചെയ്തു നോക്കാറുണ്ട്. അപ്പം ഈ സമയങ്ങളിൽ നമ്മൾ പ്രത്യേകിച്ച് വളം ചെയ്തുകൊണ്ട് കാര്യമുണ്ട് തോന്നില്ല. കാരണം ഈ സീസണിൽ ചെടി ഒരു വളരുന്ന ഒരു ഘട്ടത്തിലേക്ക് മാറും. അപ്പം ചെടിക്ക് ആവശ്യത്തിന് സൂര്യപ്രകാശം കിട്ടാതെ വരുമ്പോൾ ഒരുപാട് ജലാംശം കിട്ടുമ്പോൾ ചെടി ഒരുപാട് ഗ്രോത്ത് കാണിക്കും. അപ്പം ഈ ഗ്രോത്ത് കാണിക്കുമ്പോൾ നമുക്ക് ഈ സീസണിൽ നമുക്ക് ചെയ്യാവുന്ന കാര്യം എന്താ വെച്ചാൽ, ഓവറായിട്ട് ഗ്രോത്ത് വരുന്ന ചെടികൾ, ഓവറായിട്ട് നമ്മൾ വിചാരിച്ചാലും കൂടുതലായിട്ട് ചെടി പടർന്നു വരുന്നുണ്ടെങ്കിൽ ആ കമ്പ് മുറിച്ചെടുത്തിട്ട് നമുക്ക് വേറെ സ്ഥലത്തേക്ക് നടാൻ ഉപയോഗിക്കാം. പെൻസിലിന്റെ വണ്ണമുള്ള കഷ്ണങ്ങളൊക്കെ എടുത്ത് നമുക്ക് പുതിയ ചെടികൾ ഉണ്ടാക്കാൻ എടുക്കാം. അപ്പൊ ഈ മഴക്കാലത്ത് നമുക്ക് നന്നായിട്ട് പ്രൂൺ ചെയ്ത് ചെടികൾ ഒതുക്കിയെടുക്കാനും ഈ സമയങ്ങൾ നമുക്ക് ഉപകരിക്കും. അപ്പൊ മഴക്കാലമായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ചെടി ഓവറായിട്ട് വളർന്ന് നമ്മുടെ മുറ്റത്തേക്കൊക്കെ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ടെങ്കിൽ ചെടി തീർച്ചയായിട്ടും നിങ്ങൾ പ്രൂൺ ചെയ്ത് നിങ്ങൾ മനസ്സിൽ ഒരു ഷേപ്പ് കാണുക, ആ ഷേപ്പിലേക്ക് നിങ്ങൾ കട്ട് ചെയ്തെടുത്തിട്ട് തീർച്ചയായിട്ടും ഒന്ന് ഒതുക്കി കൊടുക്കുക. അപ്പൊ ഈ സീസൺ നമ്മൾ കട്ട് ചെയ്ത് പ്രൂൺ ചെയ്ത് കൊടുത്താൽ അടുത്ത സീസൺ ആകുമ്പോഴേക്കും ധാരാളമായിട്ട് പൂക്കൾ ഉണ്ടാവാൻ ഇത് ചെടിയെ പ്രൊമോട്ട് ചെയ്യും. അപ്പം വേനൽക്കാലമായിട്ട് നമ്മുടെ ചെടിയിൽ വളരെ കുറഞ്ഞ പൂക്കൾ ഉണ്ടാകുന്ന ഒരു ചെടിയാണെങ്കിൽ, ഒരുപാട് ശാഖകൾ വളർന്ന് പന്തലിച്ച് കാട് പോലെ നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ ചെടി നന്നായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കുക. ഇനി അടുത്ത കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, മഴക്കാലമായിട്ടും ചെടി നന്നായിട്ട് ഗ്രോത്ത് ഇല്ലാതെ ഒരു പ്രടിച്ച അവസ്ഥയിലാണ് ചെടി നിൽക്കുന്നതെങ്കിൽ അല്പം 18x18 ചെടിക്ക് ചുറ്റും ഇട്ടിട്ട് മണ്ണ് വേരിന് ശതം പറ്റാത്ത രീതിയിൽ ഇളക്കി കൊടുക്കുക. അപ്പോൾ ചട്ടിയിലുള്ള ചെടികൾക്കാണ് ഇത്തരത്തിൽ ഒരു മുരടിപ്പ് സാധനം കാണാറുള്ളൂ. മണ്ണിൽ നട്ട ചെടികൾക്ക് സാധാരണയായിട്ട് മഴക്കാലമായി കഴിഞ്ഞാൽ മുരടിപ്പ് അങ്ങനത്തെ ഒരു അവസ്ഥയും കാണാറില്ല. ചെടി നന്നായിട്ട് അഗ്രസീവായിട്ട് വളരുന്ന ഒരു സമയമാണ് മഴക്കാലം. അപ്പൊ മണ്ണിൽ നട്ട ചെടിക്ക് ഇതുപോലെ മുരടിപ്പ് എന്ന് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ മണ്ണിൽ അല്പം NPK ചേർത്ത് കൊടുക്കുക. അപ്പൊ തീർച്ചയായിട്ടും ചെടി നന്നായിട്ട് വളർന്നു വരുന്ന കാണാൻ പറ്റും. ഈ സീസണിൽ നമ്മൾ പ്രത്യേകിച്ച് പൂവിടാൻ വേണ്ടി വളം ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഈ സീസണിൽ നമ്മുടെ മഴക്കാലം ആയതുകൊണ്ട് മഴക്കാലത്ത് പൊതുവെ ചെടി പൂവിടാൽ വളരെ കുറവാണ്. അപൂർവമായിട്ട് ചില പ്രത്യേക വെറൈറ്റി ബോഗൺവില്ലകളൊക്കെ ഈ സമയങ്ങളിൽ പൂവിടാറുണ്ട്. പക്ഷെ വേനൽക്കാലങ്ങളെ അപേക്ഷിച്ച് മഴക്കാലത്ത് ആ ചെടിക്കും പൂക്കളുടെ എണ്ണം വളരെ കുറവായിരിക്കും. അപ്പൊ നമ്മൾ ബോഗൺവില്ല നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ചെടി ഓവറായിട്ട് വളർന്നിട്ട് പടർന്ന് വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ഒരുപാട് പടർന്ന് അലസായിട്ടുള്ള രീതിയിൽ ചെടി വളർന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഒരു കാണാൻ ഒരു ഷേപ്പ് ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ മനസ്സിലൊരു ഷേപ്പ് കണ്ട ശേഷം ആ ഷേപ്പിലേക്ക് ചെടി എങ്ങനെ വളരണം എന്നുള്ളത് മനസ്സിൽ കാണുക. എന്നിട്ട് അതിനനുസരിച്ച് നമ്മൾ ചെടികളെല്ലാം കട്ട് ചെയ്തിട്ട് ഓരോ ഭാഗത്തേക്ക് പിടിച്ച് കെട്ടാനൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കെട്ടി കൊടുക്കുക. ആ വേനലാകുമ്പോഴേക്കും നമുക്ക് പൂവിടിക്കാൻ ആവശ്യമുള്ള വളങ്ങൾ ചെയ്ത് കൊടുക്കാം. അപ്പൊ അതിനെക്കുറിച്ചുള്ള വീഡിയോ എല്ലാം ഞാൻ ഈ സീസൺ അവസാനിക്കുന്നതോടുകൂടി ഞങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ ഇനി നാളെ മറ്റൊരു വിഷയമായിട്ട് വരാം. അപ്പൊ അതുവരെ ബൈ.